ഇഷാൻ ദേവിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള മറ്റൊരു ഒരുപാട് നമ്മൾ നേരത്തെ പറഞ്ഞ ലിസ്റ്റുകളിൽ എനിക്ക് ഒരുപാട് അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു സംഗീത സംവിധായകനാണ്. ശരി, ഭയങ്കര ആരാധനയുള്ള മ്യൂസിക് ഡയറക്ടറാണ് വിദ്യാസാഗർ. പിന്നെ അറ്റ് ദ സെയിം ടൈം എനിക്ക് ഒരുപാട് എന്താണ് ആരാധനയും ഒരു അത്ഭുതം തോന്നിയിട്ടുള്ള സിംഗറാണ് നമ്മുടെ ശങ്കർ മഹാദേവൻജി. അപ്പോൾ അവരുടെ ഒരു കോമ്പിനേഷൻ എനിക്ക് ഞാൻ എപ്പോഴും ഒരു ഭയങ്കര ഡെഡ്ലി കോമ്പിനേഷനാണ്. അതിലൊരു പാട്ട് എനിക്ക് പാടുന്നത് ഭയങ്കര ആഗ്രഹം. ജോൾസിൻ്റെ കേട്ടിട്ടുണ്ടാകുന്ന പാട്ടാണിത്. നീയാ പേസ് ചെയ്ത് പറഞ്ഞിട്ട് ഭയങ്കര നല്ല മീനിങ് ഫുൾ ആയിട്ടുള്ള വരികളും എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള പാട്ട്. അത് കേൾക്കാനുള്ള കൃപ ഉണ്ടാവണം പ്ലീസ്. തീർച്ചയായിട്ടും പാടിത്തരാനുള്ള കൃപ ഉണ്ടാവുമെന്ന് പറയാനിരിക്കുന്നു. ശരി ശരി, ഓക്കെ. நீ என்பது எதுவரை எதுவரை நான் என்பது எதுவரை எதுவரை நாம் என்பதும் அதுவரை அதுவரைதான். வாழ்வென்பது ஒரு முறை சாவென்பது ஒரு முறை காதல் வரும் ஒரு முறைதான். நீயா பேசியது என் அன்பே, நீயா பேசியது தீயை வீசியது என் அன்பே, தீயை வீசியது. கண்களிலே உன் கண்களிலே போய் காதல் நாடகம் ஏனடி. அன்பினிலே ஓர் அன்பினிலே ஒருமை காதலன் நானடி. நீயா பேசியது, நீயா பேசியது, நீயா பேசியது, நீயா பேசியது. ஏதோ நான் இருந்தேன் என் உள்ளே காற்றாய் நீ கிடைத்தாய். காற்று என் மொழி பெயர்ந்தேன் அன்பே சொல் மூச்சே ஏன் பறித்தாய். இரவிங்கே பகலிங்கே தொடுவானம் போனதெங்கே. உடலிங்கே உயிரிங்கே தடுமாறும் மாவி இங்கே. உருகினேன் நான் உருகினேன் என் உயிரில் பாதி கருகினேன். நீயா பேசியது என் அன்பே, நீயா பேசியது தீயை வீசியது என் அன்பே, தீயை வீசியது. கண்களிலே உன் கண்களிலே போய் காதல் நாடகம் ஏனடி. நெஞ்சினிலே என் அன்பினிலே ஒருமை காதலன் நானடி. நீயா பேசியது, நீயா பேசியது, நீயா பேசியது, நீயா பேசியது. ഇഷാൻ ദേവിന്റെ ഈ മ്യൂസിക്കൽ ജേർണിയിലൊരു ഭയങ്കര വലിയൊരു നേട്ടമായിരുന്നു കന്നഡയിലേക്ക് ഉള്ള ഒരു ചേക്കേറലല്ലേ. അത് മാത്രല്ല മ്യൂസിക് ഡയറക്ഷനും സിംഗിങ്ങും ചെയ്യുന്നുണ്ട്. മ്യൂസിക് ഡയറക്ഷൻ തുടങ്ങിയിട്ടുള്ളൂ. ശരിക്കും അത് ഞാൻ ജാസി ചേട്ടനോട് വർക്ക് ചെയ്യുന്നത്. ഞാൻ പ്രോഗ്രാമിങ് ചെയ്യും. അപ്പോൾ ജാസി ചേട്ടൻ്റെ പാട്ട് പ്രോഗ്രാമിങ് ചെയ്യാൻ വേണ്ടി പോയതാണ്. കുറേ ചെയ്തിരുന്നു. അതിൽ ഈ പാട്ട് സെർട്ടൺ പാട്ട് പ്രോഗ്രാമിങ് ചെയ്തതിന് ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞൊന്ന് ട്രാക്ക് പാടി വെക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ശരി പാടാന്ന് പറഞ്ഞു. ഈ പാട്ട് കേട്ടതിപ്പോൾ എന്തോ എനിക്കൊരു ഇഷ്ടം തോന്നി. അപ്പോൾ ഞാൻ രാത്രി തന്നെ അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറെ വിളിച്ചിട്ട് ഇതിൻ്റെ അർത്ഥം പഠിച്ച് അത് മൊത്തം ഹിന്ദിയിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് പുള്ളിയും കൂടെ ഇരുത്തിയിട്ട് ഞാൻ പാടി. ഒറ്റയ്ക്ക് ഇരുന്ന് പാടി ഫുള്ള് ഒരു മെയിൻ സോങ് പാടും പോലെ ഹോട്ടലിനകത്തിരുന്ന് പാടിയതാണ്. അവിടെ നിന്ന് പാടി ഞാൻ തന്നെ റെക്കോർഡ് ചെയ്ത് രാവിലെ ഡയറക്ടർ വന്നു. അവിടുത്തെ ഒരു ഗണേഷ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സ്റ്റാറാണ് പുള്ളിയും. എസ് നാരായണ എന്ന ഡയറക്ടറും കൂടെ വരുന്നു. അവർ കേൾക്കുന്നു. അവർ കേട്ടിട്ട്
അവർ വിചാരിച്ചു ഓൾറെഡി ഇത് വേറെ എവിടെയൊക്കെ ഇപ്പോൾ റെക്കോർഡ് ചെയ്തിട്ട് വന്നതാണെന്ന് പറഞ്ഞു വിചാരിച്ചു. അവർ കേട്ടതിന് ശേഷം ജാസിയുടെ അടുത്ത് പറഞ്ഞു ഒന്നും കൂടി പ്ലേ ചെയ്യാൻ പറഞ്ഞു. ഞാൻ തന്നെ പ്ലേ ചെയ്തു. അപ്പോൾ പറഞ്ഞു സൂപ്പറായിട്ടുണ്ട്, ഇത് മതി, ഇത് ഓക്കെയാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു സാർ ഇത് ട്രാക്കാണ്, ഇത് അത്തിപ്പസ്ലം പാടാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട, ഇത് മതി. ശരിക്കും അങ്ങനെ വീണ് കിട്ടിയൊരു ഭാഗ്യമാണ്. ശരിക്കും കന്നഡയിലെ ബെസ്റ്റ് സിംഗറായി എന്നുള്ളതാണ് ചുരുക്കം. അടിപൊളി, കൺഗ്രാറ്റുലേഷൻസ്. ശരിക്കും അപ്പൊ എന്തായാലും ആ പാട്ടൊന്ന് കേൾക്കണമല്ലോ. അത് കേൾക്കാം. അതൊരു 4 വരി. ഓ യെസ്. ಶೈಲು ಅರೆ ಶೈಲು ನನಗೇನಾಯ್ತು ಹೇಳು, ಏನು ಕುಡಿದೇನೆ ತೇಲಂಗಾಯ್ತಲ್ಲೇ. ಶೈಲು ನನ್ನ ಶೈಲು ಇದು ನೀನಾ ನಿಜ ಹೇಳು, ಮತ್ತೆ ಹೊಸದಾಗಿ ಹುಡ್ದಂಗೈತಲ್ಲೇ ಹುಡ್ದಂಗೈತಲ್ಲೇ. ಕೆನ್ನೆ ಕಡುಗೆಂಪು ಬಂದೈತೆ ಹೊಸ ಹೊಳಪು ಸೆಳೆವಾಗ, ನೀ ಹಿಂಗೆ ಬದುಕೋದು ನಾ ಹಿಂಗೆ. ತಾನೇ ತನ ತಾನೇ ತನ ತಂದ ನನ್ನ ತಂದ ತಂದ ನನ್ನ ತಂದ താനേ തന താനേ. സോ നല്ല കോമ്പോസിഷൻ ജാസിയേട്ടൻ്റെ പാട്ട് അല്ലേ, നല്ല രസമുള്ള പാട്ട്, നല്ല സുഖം കേൾക്കാൻ, നല്ലൊരു ഗ്രൂവ് ഒക്കെ ആയിട്ടുള്ളൊരു പാട്ട്. സോ നൈസ്. എന്തായാലും ഇഷാന്ത് ദേവ്, താങ്ക് യു സോ മച്ച് ഫോർ കമ്മിങ് ഓൺ ദിസ് ഷോ. പോകുന്നതിന് മുമ്പ് ഓഫ് കോഴ്സ് ഒരു പാട്ട് കൂടി കേൾക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. ഇഷാന്ത് ദേവ് എപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇഷാന്റെ ഒരു വലിയൊരു ഇൻഫ്ലുവൻസ് പറയുന്നത് രാജാ സാറാണ്. എവറി മ്യൂസിഷ്യൻ, ഇന്ത്യയിൽ ജനിച്ച എല്ലാവർക്കും അല്ലേ, ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള മ്യൂസിഷ്യൻസിന്റെ ഒരു ലിസ്റ്റിൽ എപ്പോഴും വൺ ഓഫ് ദ ഫസ്റ്റ് നെയിംസ് പറയുന്നത് ഇളയരാജ സാറിന്റെ ആയിരിക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ രാജാ സാറിന്റെ ഒരു പാട്ട് വെച്ചിട്ട് നവമേഘമേ കുളിർ കൊണ്ടുവാ, ഒരു ചെങ്കുറിഞ്ഞി പൂവിൽ മൃദു ചുംബനങ്ങൾ നൽകാൻ. താരാപഥം ചേതോഹരം പ്രേമാമൃതം നവമേഘമേ കുളിർ കൊണ്ടുവാ, ഒരു ചെങ്കുറിഞ്ഞി പൂവിൽ മൃദു ചുംബനങ്ങൾ നൽകാൻ. സുഖദമീരാവിൽ പ്രണയശലഭങ്ങൾ വിടരുമോരാഗദീപമായി. സുഖദമീരാവിൽ പ്രണയശലഭങ്ങൾ നിറയുമോരാഗദൂതുമായി. വർണ്ണദീപശോഭയിൽ എന്നെ ഓർമ്മ പുൽക്കവേ, മണ്ണിലാകെ നിന്റെ മന്ദഹാസം മാത്രം കണ്ടു ഞാൻ. താരാപഥം ചേതോഹരം പ്രേമാമൃതം